ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ ഫോണിന്റെ ഓവർവ്യൂ ആൻഡ് അൺബോക്സിംഗ് ആയിട്ടാണ്. അപ്പൊ നമ്മളത് അൺബോക്സിംഗ് ഓവർവ്യൂ ചെയ്യാൻ പോകുന്ന ഫോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ പോക്കോ M2 ആണ്. പോക്കോ M2 ഈ അടുത്താണ് പോക്കോ റിലീസ് ചെയ്തത്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണായിട്ടാണ് പോക്കോ റിലീസ് ചെയ്തിരിക്കുന്നത്. ഫോണിന്റെ അൺബോക്സിംഗിലേക്ക് കടക്കാം, എന്നിട്ട് ഇതിന്റെ കൂടുതൽ സ്പെസിഫിക്കേഷൻസ് നോക്കാം. ഇതല്ലാതെ നമ്മുടെ ചാനലിൽ ഒരു ഗിവ് അവേ കോൺടെസ്റ്റ് നടക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ, അതായത് പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ലെങ്കിൽ, ഞാൻ ഇതിന്റെ കാർഡ് ഇവിടെ കൊടുക്കാം, പിന്നെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റ് ആയിട്ട് കൊടുക്കാം. അപ്പൊ അതിനൊന്ന് ചെക്ക് ഔട്ട് ചെയ്യാം, നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് റൂൾസ് എല്ലാം മനസ്സിലാക്കിയിട്ട് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇതെല്ലാം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആ വേണമെങ്കിൽ റൂളൊന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഈ കോണ്ടസ്റ്റ് അവസാനിക്കുന്നത് 1000 സബ്സ്ക്രൈബർ തികയുന്ന ദിവസമായിരിക്കും. ആ 1000 സബ്സ്ക്രൈബർ തികഞ്ഞ അടുത്ത ദിവസം നമ്മൾ ഒരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും നമ്മുടെ ചാനലിൽ. അന്ന് നമ്മൾ ആ ഗീവ് അവേന്റെ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ 1000 സബ്സ്ക്രൈബർ തികയുന്ന ദിവസം നമ്മൾ ഈ കോണ്ടസ്റ്റ് അവസാനിപ്പിക്കും. അപ്പൊ എല്ലാവരും 1000 സബ്സ്ക്രൈബർ ആക്കി തരിക എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനലിൽ. അപ്പൊ ഇനി വലിച്ചു നീട്ടാതെ നേരെ നമ്മുടെ പോക്കോ M2 അൺബോക്സിംഗിലേക്ക് കടക്കും. ഇതാണ് നമ്മുടെ പോക്കോ M2 ബോക്സ് എന്ന് പറയുമ്പോൾ, നമുക്ക് സാധാരണ പോക്കോയിൽ കണ്ടുവരുന്ന ഒരു ബ്ലാക്കിലെ ഒരു യെല്ലോ ആക്സെന്റോട് കൂടി വരുന്ന ഒരു ബോക്സ് ആണിത്. പോക്കോ M2 എന്ന് എഴുതിയിട്ടുണ്ട് നമുക്ക് ഇവിടെ കണ്ടിട്ട്. ഇന്ത്യാസ് ക്വാളിറ്റി സ്മാർട്ട് ഫോൺ ബ്രാൻഡ്, മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുള്ള ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട് ഇവിടെ. നമുക്ക് റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ പോക്കോ M2 എന്ന് എഴുതിയിട്ട് യെല്ലോ ആക്സെന്റ് കാണാം. നമുക്ക് ബാക്ക് സൈഡിൽ നോക്കുമ്പോൾ കുറച്ച് കീ ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട് പോക്കോ M2 ഒക്കെ. അപ്പൊ എന്താന്ന് നോക്കാം. ഫുൾ HD+19.5:9 ഡിസ്പ്ലേ, അതായത് 6.53 inch ഡിസ്പ്ലേ ആണെന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കോർണിംഗ് ഗോറില്ല ഗ്ലാസ് 3 പ്രൊട്ടക്ഷൻ ആണ് കമ്പനി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്രൊസസ്സറിനെ പറ്റി പറയുമ്പോൾ നമുക്ക് മീഡിയ ടെക്കിന്റെ ഹീലോ G80 പ്രൊസസ്സറാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊരു ഹൈ പെർഫോമൻസ് ഒക്ടാകോർ പ്രൊസസ്സറാണെന്ന് കമ്പനി പറയുന്നുണ്ട് ഇതിൽ. ഇതല്ലാതെ തന്നെ നമുക്ക് ഒരു 5000 mAh ബാറ്ററി ഉണ്ട്. ഹൈ കപ്പാസിറ്റി ഫുൾ ഡേ ബാറ്ററി, 18 W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടും ഉണ്ട് ഇതിൽ. ഷെയിൻ ബോക്സ് എത്രയാണെന്ന് നമുക്ക് അറിയില്ല, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എത്രയാണെന്ന്. 18 W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ട് ചെയ്യുന്ന ഫോണാണെന്ന് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഇതെല്ലാം നമുക്കൊരു 13 MP AI ക്വാഡ് ക്യാമറ സെറ്റപ്പാണ് കമ്പനി ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൽ എന്തൊക്കെയുള്ളത് വെച്ചാൽ ഒരു അൾട്രാവൈഡ് ആംഗിൾ ഉണ്ട്, പിന്നെ മൈക്രോ ലെൻസസ് ഉണ്ട് എന്നാണ് ഇതിൽ കമ്പനി പറയുന്നത്. ഇവിടെ ഞാൻ മേടിച്ച വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ 6 GB ആണ്. അല്ല, 6 GB വേരിയൻ്റ് മാത്രമേ ഇപ്പോൾ പോക്കോ M2 അവൈലബിൾ ഉള്ളൂ. ആ 6 GB LPDDR4X RAM ആണ്. പിന്നെ നമുക്ക് USB ടൈപ്പ് സി റിവേഴ്സിബിൾ കണക്ടർ ഉണ്ട്. IR ബ്ലാസ്റ്റർ കമ്പനി ഇതിലും വിത്ത്സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്, അതായത് കളയാതെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് റെഡ്മിയിലെ മറ്റ് ഫോണുകളിൽ നിന്ന്, ഇപ്പോൾ റെഡ്മി ആയാലും പോക്കോ ആയാലും ഷോമി ആയാലും മറ്റ് ഫോണുകളിൽ നിന്ന് വ്യത്യസ്തമായി നിർത്തുന്നത് ഈ IR ബ്ലാസ്റ്ററിൻ്റെ ഒരു ഫംഗ്ഷനാണ്. നമുക്ക് ഡ്യുവൽ സിം കാർഡ് വിത്ത് ഡെഡിക്കേറ്റഡ് മൈക്രോ SD സ്ലോട്ട് ഉണ്ട്. നമ്മുടെ ക്വാഡ് ക്യാമറ സെറ്റപ്പിനെ പറ്റി പറഞ്ഞപ്പോൾ അതിൽ 13 MP+8 MP+5 MP+2 MP സെൻസേഴ്സ് ആണ് കമ്പനി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ 13 MP പ്രൈമറി സെൻസറാണ്, 8 MP അൾട്രാവൈഡ് ആംഗിൾ ലെൻസും, 5 MP മാക്രോയും, 2 MP ഡെപ്ത് സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ 8 MP സെൽഫി ക്യാമറ ഉണ്ട്. ഇതിലൊരു സ്പ്ലാഷ് പ്രൂഫ് നാനോ കോട്ടിങ്ങും കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫങ്ഷൻ ആയിരിക്കും. നമ്മൾ സ്വിച്ച് ഒക്കെ വന്ന് വളരെ വേർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഫോണിനൊരു പ്രശ്നം പറ്റില്ല എന്നാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഇവിടെ ഞാൻ മേടിച്ച വേരിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിച്ച് ബ്ലാക്ക് വേരിയൻ്റ് ആണ്. ഇത് ഞാൻ ഹൈ എൻഡ് മോഡലാണ് എടുത്തിരുന്നത്. 6 GB 128 GB വേരിയൻ്റ് ആണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുള്ളൊരു ലോഗോ കാണാം. അപ്പോൾ നമുക്ക് ഈ ഫോണൊന്ന് അൺബോക്സ് ചെയ്തിട്ട് ഈ ബോക്സിൽ എന്തൊക്കെയുള്ള കണ്ടൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഉള്ളിൽ സ്ഥിരം കാണുന്ന പോലെ നമുക്കൊരു യെല്ലോ ആക്സെന്റോടുകൂടി ഒരു ബോക്സ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നമ്മുടെ യൂസർ ഗൈഡും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്താന്ന് നോക്കാം. ഇവിടെ നമുക്ക് നമ്മുടെ സിം ഇജക്ടർ പിൻ കൊടുത്തിട്ടുണ്ട്. ഇതല്ലാതെ തന്നെ നമുക്ക് പോക്കോന്റെ വാറന്റി, പോക്കോന്റെ യൂസർ ഗൈഡ് പോലത്തെ ഡോക്യുമെന്റ് കൊടുത്തിട്ടുള്ളൂ. ആകെ ഇത്ര മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ ബോക്സിലുള്ളത്. ഇനി എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം. ഇനി നമുക്ക് കാണുന്നത് നമ്മുടെ ഫോണ് തന്നെയാണ്. നമുക്ക്
പ്രൊട്ടക്റ്റീവ് കേസ് ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു കവർ പോലത്തെ. ഓക്കോ എം ടു, ഇത് ഞാൻ പിച്ച് ബ്ലാക്ക് വേരിയന്റ് ആണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇതിന്റെ നമുക്ക് കാണുമ്പോൾ നമുക്ക് അറിയാം ഒരു ഇതുണ്ട്, രണ്ട് ഡ്യുവൽ ഗ്രേഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല, രണ്ട് ഡ്യുവൽ ഒരു ഷെയ്ഡ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ഗ്ലോസി പോലത്തെ, അതായത് ഒരു പ്ലാസ്റ്റിക് ഫീല് തരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ഗ്രിപ്പ് പോലത്തെ, നമ്മുടെ ഫിംഗർ പ്രിന്റിന്റെ ഒരു ഈ പാറ്റേൺ പോലത്തെ ഒരു ഡിസൈൻ പോലത്തെ, നമുക്കൊരു ഹോൾഡ് ചെയ്യാൻ നമുക്കൊരു നല്ലൊരു ഗ്രിപ്പ് തരുന്ന ഒരു ഫീലാണ് ഇവിടെ ഈ ഭാഗത്തേക്ക് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമുക്ക് പുറകിൽ കോൾ ക്യാമറ സെറ്റപ്പ് കാണാം. ഇവിടെ ഫിംഗർ പ്രിന്റ് സെൻസർ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്ക്രീൻ പ്രൊട്ടക്ടർ ഇതിൽ നേരത്തെ അപ്ലൈ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കൊന്ന് ഫോൺ ബൂട്ട് ചെയ്യാൻ വെക്കാം. ഇവിടെ നമുക്ക് യു എസ് ബി എ ടു യു എസ് ബി ടൈപ്പ് സി കേബിൾ കാണാം, ഒരു വൈറ്റ് കേബിൾ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതല്ലാതെ തന്നെ നമുക്ക് ഒരു പവർ അഡാപ്റ്റർ ഉണ്ട്, ഇത് എത്രയുടെ നോക്കാം. കമ്പനി ഇതിൽ 10 വാട്ടിന്റെ അഡാപ്റ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് 10 വാട്ടിന്റെ ഒരു അഡാപ്റ്റർ ആണ്. നമുക്ക് 18 വാട്ട് സപ്പോർട്ട് ഉണ്ടെങ്കിലും നമുക്ക് 10 വാട്ടിന്റെ അഡാപ്റ്റർ കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് 18 വാട്ടിന്റെ അഡാപ്റ്റർ വേറെ പർച്ചേസ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇത്രയായിരുന്നു നമ്മുടെ ഫോണില് കണ്ടന്റ് ഉണ്ടായിരുന്നു. ഇനി ഞാൻ ഈ നമ്മുടെ പോക്കോ എം ടു ഒന്ന് സെറ്റപ്പ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നോക്കാം. അപ്പൊ നമ്മുടെ പോക്കോ എം ടുവിന്റെ സെറ്റപ്പ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് പോക്കോ എം ടുവിന്റെ സെറ്റിംഗ്സ് ഒക്കെ ഒന്ന് നോക്കാം എന്തൊക്കെയാണ്. പക്ഷെ നമ്മൾ ആദ്യം മെനു തുറന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കുറെ ബ്ലോട്ട്വെയർസ് കാണാം. ഇത് MIUI ഒരു പോരായ്മ തന്നെയായിട്ട് നമുക്ക് എടുത്ത് പറയാൻ പറ്റിയ ഒരു സംഭവമാണ് ഈ ബ്ലോട്ട്വെയർസ്. കുറെ ആപ്സും കുറെ ഗെയിംസ് ഒക്കെ പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ആവശ്യമില്ലാത്തൊക്കെ നമ്മൾ ഇരുന്ന് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടത് നമുക്ക് യൂസേഴ്സിന് ഒരു ഗതികേട് പോലെയാണ്. ഓക്കെ, നമുക്ക് ഇതിന്റെ സെറ്റിംഗ്സിലേക്ക് നോക്കാം. ഡിവൈസ് നെയിം പോക്കോ M2 നമുക്ക് ഇവിടെ കാണാം. ഇതിന്റെ MIUI വേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MIUI ഗ്ലോബൽ 11.0.2 വേർഷൻ ആണ് നമുക്ക് കിട്ടുന്നത്. ഇതിൽ ആൻഡ്രോയിഡ് വേർഷൻ 10 ആണ് കമ്പനി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് സെക്യൂരിറ്റി പാച്ച് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജൂലൈയിലുള്ളവരെ സെക്യൂരിറ്റി പാച്ച് കൂടെ വന്നിട്ടുണ്ട്. ഇതിന്റെ സ്റ്റോറേജ് സ്പേസ് പറയുമ്പോൾ 128 GB നമുക്കിവിടെ കാണാം. അപ്പൊ പോക്കോ M2 അൺബോക്സിംഗ് കണ്ടെന്ന് വിചാരിക്കുന്നു. പോക്കോ M2 ഡിസൈൻ വൈസ് നോക്കുമ്പോൾ നമുക്ക് ഒരു ഫ്രണ്ട് സൈഡിൽ നോക്കുമ്പോൾ നമുക്കൊരു 6.53 ഇഞ്ചിന്റെ ഒരു IPS LCD ഫുൾ HD+ റെസൊല്യൂഷൻ ഉള്ള ഡിസ്പ്ലേ ആണ് കമ്പനി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതത്ര ഹൈലൈറ്റ് എന്ന് പറയുന്ന ഒരു ഡിസ്പ്ലേ അല്ല, ഒരു നോർമൽ ഡിസ്പ്ലേ തന്നെയാണ്. 60Hz വരുന്ന IPS LCD ഡിസ്പ്ലേ ആണ്. പിന്നെ ആസ്പെക്ട് റേഷ്യോ എന്ന് പറയുമ്പോൾ 19.5:9 ആസ്പെക്ട് റേഷ്യോ ആണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. ബാക്ക് ഡിസൈനിനെ പറ്റി പറയുമ്പോൾ നമുക്കൊരു ഡ്യുവൽ ഷെയ്ഡ് പോലെയുള്ള ഡിസൈനാണ് പോക്കോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. പോക്കോ M2 കൊടുത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്, അതായത് മോളിൽ നമ്മുടെ ക്യാമറ സൈഡിൽ നോക്കുമ്പോൾ നമുക്കൊരു ഗ്ലോസി ഫിനിഷും, അതിന്റെ താഴെ സൈഡ് നോക്കുമ്പോൾ നമുക്കൊരു ഫിംഗർ പ്രിന്റ് നമ്മുടെ ഫിംഗർ പ്രിന്റിന്റെ ഒരു ഡിസൈനാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. അത് നല്ലൊരു ഹോൾഡ് ചെയ്യാൻ നല്ല ഗ്രിപ്പുള്ള ഒരു ഡിസൈനാണ് ഇവിടെ കമ്പനി കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു പിന്നെ ഇതൊരു പ്ലാസ്റ്റിക് ബാക്കാണ് കമ്പനി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് പ്ലാസ്റ്റിക് ബോഡിയും പ്ലാസ്റ്റിക് ബാക്കുമാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ നമുക്ക് അതായത് ഡിസ്പ്ലേ സൈഡിൽ കോർണിംഗ് ഗോറില്ല ഗ്ലാസ് 3 പ്രൊട്ടക്ഷൻ കമ്പനി കൊടുത്തിട്ടുണ്ട്. പോക്കോ M2 ഡൗൺ സൈഡ് നോക്കുമ്പോൾ നമുക്കൊരു 3.5 mm ജാക്ക് കാണാം. ഇതല്ലാതെ നമുക്കൊരു പ്രൈമറി മൈക്ക് കാണാം അവിടെ. പിന്നെ അല്ലാതെ തന്നെ കമ്പനി ടൈപ്പ് സി ഒരു കണക്ടറാണ് കൊടുത്തിരിക്കുന്നത് ചാർജിങ്ങിന് വേണ്ടിയിട്ട്. ഇതിൽ 18 വാട്ട് സപ്പോർട്ട് ഉണ്ടെങ്കിലും നമുക്ക് ഇൻ ദ ബോക്സ് നമുക്ക് 10 വാട്ട് ചാർജർ മാത്രമേ കിട്ടുന്നുള്ളൂ. പിന്നെ അല്ലാതെ നമുക്കൊരു നമുക്കൊരു സ്പീക്കറും കാണാം അവിടെ, സ്പീക്കർ ഗ്രില്ലാണിത്. പോക്കോ M2 റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ നമുക്കൊരു പവർ ഓൺ ഓഫ് ബട്ടനും കാണാം. അതല്ലാതെ നമ്മുടെ വോളിയൂം റോക്കേഴ്സ് നമുക്കിവിടെ കാണാം. പിന്നെ നമുക്കിതിൻ്റെ ടോപ്പ് സൈഡ് നോക്കുമ്പോൾ നമുക്കൊരു സെക്കൻഡറി മൈക്രോഫോണും കൊടുത്തിട്ടുണ്ട്. ഇതല്ലാതെ തന്നെ കമ്പനി IR Blaster എന്നുള്ളൊരു ഫംഗ്ഷൻ ഇതിൽ റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് ഷോമിനെ മറ്റു ഫോണിൽ നിന്ന് ആകെ മാറ്റി നിർത്തുന്ന ഒരു സംഭവം ഇപ്പോൾ ഈ IR Blaster എന്നുള്ള സെൻസർ മാത്രമാണ്. പോക്കോ M2 ലെഫ്റ്റ് സൈഡ് നോക്കുമ്പോൾ നമുക്കൊരു സിം ട്രേ സ്ലോട്ട് കമ്പനി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഡ്യുവൽ സിം കാർഡ് പ്ലസ് ഡെഡിക്കേറ്റഡ് മെമ്മറി കാർഡ് സ്ലോട്ടാണ് കമ്പനി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പോക്കോ M2 പവർ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയ ടെക്കിന്റെ Helio G80 പ്രൊസസർ യൂസ് ചെയ്തിട്ടാണ്. ഇതൊരു ഒക്ടാകോർ പ്രൊസസ്സറാണ്. ഡേ ടു ഡേ ടാസ്കും പിന്നെ നമ്മുടെ മൾട്ടി ടാസ്കിങ്ങും പിന്നെ ഗെയിമിംഗ് ഒക്കെ ഒരു ലാഗ്ലെസ് പെർഫോമൻസ് ആയിട്ട് തരുന്നതാണ് നമ്മുടെ Helio G80. ഗെയിമിങ്ങിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് കമ്പനി ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്ന GPU എന്ന് പറഞ്ഞാൽ ARM G52 എന്നുള്ളൊരു GPU ആണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്
ഇതിന്റെ ബാറ്ററി സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് കമ്പനി ഒരു 5000 mAh ഒരു പവർഫുൾ ബാറ്ററി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബാറ്ററി ബാക്കപ്പ് ഉള്ളത് തന്നെയാണ്, പവർഫുൾ ബാറ്ററിയാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. ഇതിന് സപ്പോർട്ടിംഗ് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 18 watt സപ്പോർട്ട് കമ്പനി പോക്കോ M2 കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഇൻ ബിൽട്ടിന് നമുക്ക് വെറും 10 watt ചാർജറേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു 18 watt അഡാപ്റ്റർ എക്സ്ട്രാ പർച്ചേസ് ചെയ്യേണ്ടി വരും നമുക്ക് ഫാസ്റ്റ് ചാർജ് സപ്പോർട്ട് വേണമെങ്കിൽ. ഇപ്പോൾ പോക്കോ M2 ക്യാമറ സെക്ഷനിലേക്ക് വരുമ്പോൾ നമുക്ക് റിയർ സൈഡിൽ നമുക്കൊരു കോഡ് ക്യാമറ സെറ്റപ്പാണ് കിട്ടുന്നത്. ഈ പ്രൈമറി സെൻസർ എന്ന് പറയുമ്പോൾ 13 MP പ്രൈമറി സെൻസർ ആണ്. 8 MP അൾട്രാ വൈഡ് ആംഗിൾ ലെൻസ് കൊടുത്തിട്ടുണ്ട് കമ്പനി. പിന്നെ ഇതല്ലാതെ തന്നെ നമുക്ക് ഒരു 5 MP മാക്രോ സെൻസറും 2 MP ഡെപ്ത് സെൻസറും കൊടുത്തിട്ടുണ്ട്. ഇതിന് കുറച്ച് ക്യാമറ സാമ്പിൾസ് ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതൊന്ന് ചെക്ക് ഔട്ട് ചെയ്ത് നോക്കാം. അതായത് നിങ്ങൾ ക്യാമറ സാമ്പിൾസ് കണ്ടു. നമുക്ക് റിയർ സൈഡിൽ, അതായത് നമുക്ക് പ്രൈമറി ക്യാമിൽ 1080 30 FPS വരെ ഷൂട്ട് ചെയ്യാനുള്ള കേപ്പബിലിറ്റിയെ കമ്പനി ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ. ഇതെല്ലാം നമുക്ക് ഫ്രണ്ട് സെൽഫീനെ പറ്റി പറയുമ്പോൾ നമുക്കൊരു 8 MP ഫ്രണ്ട് സെൽഫി ഷൂട്ടാണ് കിട്ടുന്നത്. ഇതിൽ നമുക്ക് കമ്പനി 1080p at 30 FPS വരെ റെക്കോർഡിംഗ് കേപ്പബിലിറ്റി കൊടുത്തിട്ടുള്ളൂ. പോക്കോ M2 നമുക്ക് കിട്ടുന്നത് ഒരു Android 10 ബേസ് ചെയ്ത MIUI 11 ഒരു OS. നമുക്ക് പോക്കോ M2 വെയിറ്റിനെ പറ്റി പറയുമ്പോൾ നമുക്കൊരു 5000 mAh ബാറ്ററി ഉണ്ടെങ്കിലും നമുക്ക് 200 gram താഴെയാണ് ഇതിൻ്റെ വെയിറ്റ്. അതായത് 198 gram ആണ് എക്സാക്ട്ലി പറയുമ്പോൾ. അപ്പോൾ അത് നല്ലൊരു നമ്മുടെ വെയിറ്റ് ബാലൻസ് ചെയ്തിട്ടാണ് കമ്പനി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തിക്നെസ് പറയുമ്പോൾ നമുക്കൊരു 9.1 mm തിക്നെസ് ആണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. പോക്കോ M2 ഇപ്പോൾ കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ള 3 color വേരിയൻസിലാണ്. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് പിച്ച് ബ്ലാക്ക് എന്നുള്ള വേരിയൻ്റ് ആണ്. ഇതെല്ലാം തന്നെ നമുക്ക് ബ്രിക്ക് റെഡും പിന്നെ സ്ലേറ്റ് ബ്ലൂ എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻസ് നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ റാം വേരിയൻസിൽ നോക്കുമ്പോൾ നമുക്ക് 6 GB വേരിയൻ്റ് ഒറ്റ വേരിയൻ്റ് മാത്രമേ റാമിൽ അവൈലബിൾ ഉള്ളൂ. നമുക്ക് സ്റ്റോറേജിലാണ് രണ്ട് ഓപ്ഷനായിട്ട് കമ്പനി കൊടുത്തിരുന്നത്. 6 GB 64 GB ഒരു വേരിയൻ്റ്, 6+128 GB ഒരു വേരിയൻ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ 6 64 GB വേരിയൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 10,999, അതായത് 11,000 രൂപയ്ക്ക് 1 രൂപ കുറവ്. പിന്നെ നമ്മുടെ 6 128 GB പ്രൈസ് എന്ന് പറയുമ്പോൾ 12,499, 12,500 രൂപ. ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് ഫ്ലാഷ് സെയിൽ വഴിയാണ് പോക്കോ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ പോക്കോ M2 അൺബോക്സിങ് ആൻഡ് ഫസ്റ്റ് ലുക്ക് ഇംപ്രഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എങ്ങനെയാണെങ്കിൽ പുതിയ വരുന്ന വീഡിയോസിന് ഒക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഗീവ് അവേ വീഡിയോൻ്റെ കാര്യം മറക്കണ്ട, അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എല്ലാവരും. നിങ്ങൾക്ക് ചിലപ്പോൾ വിന്നിങ് ഉള്ള ചാൻസ് ഉണ്ടെങ്കിലും അപ്പോൾ ആ ഓപ്ഷൻ ഒരിക്കലും കളയണ്ട, നിങ്ങളെ ചാൻസ് നിങ്ങളെ വിട്ട് കളയണ്ട, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ സൈനിങ് ഓഫ്, അബി ഫ്രം അബീസ് മൾട്ടിവേഴ്സ്.